ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നിച്ചൂസ് കിച്ചൺ. നമ്മളിപ്പോൾ ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ പുതിയൊരു വിഭവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. ഇന്ന് നമുക്ക് മട്ടൺ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കിലോ മട്ടൺ വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 250 ഗ്രാം കുഞ്ഞുള്ളി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സബോള, 2 തക്കാളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ അതിന് വേണ്ടുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരിഞ്ജീരകം ചെറുതായിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലെമൺ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടണിലേക്ക് ഒരു 1/2 ലെമൺ നമുക്ക് പിഴിഞ്ഞു ചേർക്കാം. ഇതിനെ നമുക്കൊരു 10-15 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് 10-15 മിനിറ്റ് അതുപോലെ തന്നെ വെക്കണം. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ മട്ടനെ ഒരു കുക്കറിലേക്ക് മാറ്റാം. നമ്മൾ വൃത്തിയാക്കി വെച്ചിരുന്ന മട്ടനെ കുക്കറിലേക്ക് മാറ്റി. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 ചുള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി കുറച്ച് മതി, ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഒത്തിരി നന്നായിട്ട് പൊടിച്ചിട്ടില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇത്രയും സാധനങ്ങൾ ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ആദ്യം തന്നെ ആഡ് ചെയ്യാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്തിരി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണമായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയി. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിനെ കുക്കറിലിട്ട് വേവിക്കാൻ വെക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒട്ടും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ മട്ടൻ്റെ അകത്തുനിന്ന് തന്നെ വെള്ളം ഇതിലേക്ക് ആവശ്യത്തിന് ഇറങ്ങിക്കോളും. ആ മട്ടൻ്റെ ആ വെള്ളത്തിൽ കിടന്ന് വേകുന്നതിനാണ് ടേസ്റ്റ്. അതുകൊണ്ട് നമുക്കിതിനെ ഇനി ഒരു കുക്കറിൽ വെച്ചൊരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം. നമ്മുടെ മട്ടൺ റോസ്റ്റ് റെഡിയാക്കാനായിട്ട് ഞാൻ ചെറിയൊരു പാൻ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഓപ്ഷനിലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇത്തിരി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളർ ഏകദേശം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാൻ.
നമ്മുടെ കുഞ്ഞുള്ളിയുടെ കളർ ഏകദേശം ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന സബോള കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഏകദേശം നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് ഞാനിവിടെ ഇഞ്ചി ഇതും കൂടെ ചതച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി കുറച്ച് മട്ടൺ വേവിക്കാനായിട്ട് അതിനകത്ത് ഇട്ടായിരുന്നു, അതുകൊണ്ട് ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല. 1 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇത്തിരി മസാല കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ മട്ടൺ വേവിച്ചപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. ഒത്തിരി സ്പൈസി ആയിട്ട് വേണ്ടവർക്ക് ഈ സമയത്ത് 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മുടെ പൊടികളെല്ലാം ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറി. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണം നമുക്ക്. അതിനായിട്ട് കുറച്ച് നേരം ഇത് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ മൂടി വെക്കാം. നമ്മുടെ സവോള എല്ലാം നന്നായിട്ട് മൂത്ത് തക്കാളിയൊക്കെ വെന്ത് ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ മട്ടൻ വേവിക്കാൻ നേരത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റെഡിയാക്കി വെച്ചിരുന്ന മട്ടൻ മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇത്തിരി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് ഗ്രേവി ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാനിവിടെ റോസ്റ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. നമുക്കിനിയിപ്പോൾ ഇച്ചിരി ഗ്രേവി ആയിട്ടാണ് യൂസ് ചെയ്യണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്റ്റേജിൽ വെച്ച് നമുക്ക് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ ഇതിനെ ഇച്ചിരി വറ്റിച്ചെടുക്കുകയാണ്. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുക. മൂടി വെച്ച് നമുക്കിതിനെ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റിച്ച് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ
മട്ടൻ്റെ അകത്തെ വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, നന്നായിട്ട് പൊടിയല്ല, പൊടിയെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് ക്രഷ് ചെയ്ത കുരുമുളക് ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് 2-3 ഇതള് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം നന്നായിട്ട്. അപ്പം നമ്മുടെ മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ അടിപൊളി മട്ടൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കണ്ട, എല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി മട്ടൺ റോസ്റ്റ് ആണ്. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായി അധികം താമസിക്കാതെ വരുന്നതാണ്. ഓക്കെ, ബൈ.